നെയ്ത്തിരി ദീപമതത് തെളിയിച്ച് തുടങ്ങിടട്ടെ ഞങ്ങൾ തകതൈതൈ. അമ്മേ നാരായണ നമയെന്ന് ഈ നടയിൽ ഞാൻ ചൊല്ലിയതിന്ന് കാളി മഹേശ്വരി കനിയണമെന്ന് കരമതുകൂപ്പി തൊഴുതതുമിന്ന് കഥയത് ചൊല്ലാൻ കനിവത് തന്ന് കാത്തിടണേ അടിയങ്ങളെ ഇന്ന്. നെയ്ത്തിരി ദീപമതത് തെളിയിച്ച് തുടങ്ങിടട്ടെ ഞങ്ങൾ തകതൈതൈ. തകതൈതൈ. ശ്രീകോടുങ്ങല്ലൂരിൽ വാഴുന്നവളെ തകതൈതൈ. രാവണിയുടെ രണവൈഭവവിരുത് പോർക്കളമതിൽ ശരനിരയത് പെയ്ത് പന്നകബാണ പാശമതെയ്ത് വിജയ ഭേരികളിവിടെയതെഴുത് ലക്ഷ്മണനും അംഗദനും സുഗ്രീവാദികളും ഹനുമാൻ ജാംബവനും നാഗപാശ സ്തംഭനമതിനാലെ ചലനമതറ്റ് വീണത് കണ്ട് രാഘവനുടെ ഹൃദയ സീമകളിലൊരമ്പ് പാഞ്ഞു കേറി തകതൈതൈ. തകതൈതൈ. ആ സമയം വിഭീഷണൻ ഒരു കഥയോടി തകതൈതൈ. തകതൈതൈ. തളരരുതേ ശ്രീരാമ കേൾക്ക് നാഗപാശത്തിനുടെ കഥ കേൾക്ക്. ഇതിനൊരു പോംവഴിയുണ്ടെന്നോർക്ക് പന്നകനായി ഒരു വനതുണ്ടോർക്ക്. നാഗപാശത്തിനുടെ ഉത്ഭവ കഥ ഇന്നതൊന്നു കേൾക്ക് തകതൈതൈ. തകതൈതൈ. ശ്രവിക്കണം ഇന്നേരം സദസ്യരെല്ലാം തകതൈതൈ. തകതൈതൈ. ഇതിലും അനവധി നാളുകൾ മുമ്പ് നാഗൻ എന്നൊരു അസുരന് വമ്പ് തല്ലിയൊടിക്കണം അവനുടെ കൂമ്പ്. അതിനായി ബ്രഹ്മനിലൊരു വഴിയുണ്ട് ഘോരം ഉഗ്രതരം ബ്രഹ്മൻ ചെയ്തൊരാഭിചാരം തകതൈതൈ. തകതൈതൈ. ഉത്ഭവി ചന്നോരു ഉഗ്രഭൂതം തകതൈതൈ. തകതൈതൈ. പത്മവിലാസിതനവനുടെ കർമ്മം അഗ്നികുണ്ഡത്തിൽ നിന്നൊരു ഗമനം ഹുങ്കാരം ഇന്നവനുടെ നാദം നാഗപാശമെന്നവനുടെ നാമം. നാഗാസുരനവനുടെ തല കൊയ്യാൻ വന്നൊരു ഉഗ്രഭൂതം തകതൈതൈ. തകതൈതൈ. നാഗനെ തീർക്കാനായി ഇവനുടെ ഉദയം തകതൈതൈ.
തകതൈതൈ വീരമഹേന്ദ്രമതെന്നൊരു പുരിയിൽ നാഗാസുരനവനേവും പുരിയിൽ ചെല്ലുകയായി നാഗം മുടനന്ന് വെല്ലുവിളിച്ച് പുളഞ്ഞവനന്ന് ഹുങ്കാര ശബ്ദം കേട്ടതുമന്ന് നാഗൻ സൈന്യമയച്ചുടനന്ന് സേനാനായകനവനെ നാഗം തച്ചു തകർത്തന്ന് തകതൈതൈ തകതൈതൈ മന്ത്രിമാ ഹാ ഭീമാ സേനായത്തെ തകതൈതൈ മന്ത്രിയുടെ പടയവിടയതെത്തി നാഗം ഹുങ്കാരം മധുയർത്തി സേനകൾ ധൂളികളായി പറത്തി മന്ത്രിയെയന്ന് പിടിച്ചു വിഴുങ്ങി നാഗത്തെ എതിരിടുവാൻ നാഗൻ അന്ന് പാഞ്ഞതെത്തി തകതൈതൈ തകതൈതൈ കോടി കോടി പാട്ട കൊണ്ടെത്തി തകതൈതൈ ഭീകരമായൊരു യുദ്ധം നാഗം നാഗവുമൊത്തൊരു യുദ്ധം അതിബല ഭീകരരവരുടെ യുദ്ധം ധരണിയിലാകനെ ചിതറിയ ശബ്ദം അന്നത് കേട്ടതു മനവധിഘാതം ഉടനത് നാഗാസുരനെ നാഗമെടുത്ത് വലിച്ച് കീറിടുന്നു തകതൈതൈ തകതൈതൈ നാഗഭൂതം വന്ന് വിജയിച്ചന്ന് തകതൈതൈ തകതൈതൈ നാഗം വിജയ പേരി മുഴങ്ങി വിജയിച്ചവനവിടന്നതിറങ്ങി മൂർത്തികളെ കാണാനതൊരുങ്ങി ദേവകൾ മൂർത്തികളെ വരും അവനിലതായി അനുഗ്രഹമേകി വിളങ്ങി സന്തോഷ പൂമഴകൾ ഒരുങ്ങി അവനെ ശങ്കരൻ അവനുടെ കണ്ടമതിങ്കൽ മാലയാക്കി തകതൈതൈ നാഗം ശിവനോടോ തായ് വാസം തകതൈതൈ തകതൈതൈ അങ്ങനെ നാളുകളേറെ കഴിഞ്ഞ് നാഗത്തിന് ഒരു പൂതി വളർന്നു 14 ലോകം ചുറ്റി നടന്ന് കാണണമെന്നൊരു ആശയുണർന്നു ശിവനോടായി ആശ പറഞ്ഞു ശാൽമള ദ്വീപിൽ മാത്രം പോകരുതെന്നറിഞ്ഞുകൊള്ളുക തകതൈതൈ തകതൈതൈ ശിവനീന്ന് ദേശത്താൽ സമ്മതമേകി തകതൈതൈ തകതൈതൈ നാഗം യാത്രയതന്ന് തുടർന്ന് കാട്ടുകൾ മേടുകൾ കടലു കടന്ന് ശൈത്യവും ഉഷ്ണവും പലതു കഴിഞ്ഞ് നാളുകളേറെ അലഞ്ഞു നടന്ന് കൈലാസത്തിൽ അതേക്ക് തിരിക്കും മധ്യേയുള്ളിൽ ചിന്തയുണർന്ന് ശാൽമള ദ്വീപിൽ പോകാം ശിവനറിയാതെ ഇന്നേരം തകതൈതൈ തകതൈതൈ ഞാനാരെ ഭയപ്പെടാതെ മഞ്ഞാനെ തകതൈതൈ തകതൈതൈ ശാൽമള ദ്വീപൊരു സർപ്പക്കാവ് പാമ്പുകൾ മേഞ്ഞു നടക്കും പൂവ് അവിടെയതെത്തി നാഗമതന്ന് ആദരവ് കാണിക്കാനിന്ന് നാഗങ്ങൾ നിന്നില്ലതിനിന്ന് അന്ന് പ്രകോപനമംബിതനായി നിന്ന് നാഗമന്ന്
ഞങ്ങൾക്കൊരു ശത്രു അവനുണ്ട്, അവനതിപ്രബല വരങ്ങളുമുണ്ട്. മാസത്തിൽ ഒരു നാൾ വരവുണ്ട്, ഞങ്ങൾ ഭക്ഷണമേകുകയുണ്ട്. ഇല്ലെങ്കിൽ അവൻ ഞങ്ങളെയാകനെ കൊന്നു ഭുജിച്ച് പറക്കലുമുണ്ട്. ചാൽമഴയ്ക്ക് ശത്രു ആരാണ്? ഗരുഡൻ അവനാണ്. തകതൈതൈ അവനെ നീ തോൽപ്പിച്ചാൽ നീ രാജാവ്. തകതൈതൈ തകതൈതൈ ഗരുഡന്റെ നാഗം പോരു വിളിച്ചു, ചിറകടിയൊച്ചകൾ അവർ ശ്രവിച്ചു. ഗരുഡനുടനവിടേക്ക് ഗമിച്ചു, നാഗമതൊത്തൊരു പോരിലുറച്ചു. പുത്രനതായൊന്ന് പ്രഹരിച്ചു, ഗരുഡന് അടരിന് ഈ വിധനാഗം പോര പോര എന്നാൽ. തകതൈതൈ തകതൈതൈ ഗംഗേമൻ ഗരുഡനോ ദിവം പോരില്ല. തകതൈതൈ തകതൈതൈ കല്ലുകൊണ്ട് തളരുന്നു നാഗം, പല്ലുപോയി പതറുന്നു പാവം. എല്ലൊടിഞ്ഞു കരയുന്നു വേഗം, മെല്ലെ മെല്ലെ മണ്ടുന്നു മൂകം. ശിവനുടെ അരികെ അഭയം കേണ് കരഞ്ഞിടുന്നു പാവം. തകതൈതൈ തകതൈതൈ ഗരുഡന വീട്ടേക്ക് എത്തി വേഗം. തകതൈതൈ തകതൈതൈ ശിവനോടായി ഗരുഡൻ ഇത് ചൊന്ന്, ഇവനെ വിട്ടു തരേണമതെന്ന്. ഓടിയൊളിച്ചവനാണിവനെന്ന് ഇന്നു ഭുജിച്ച് മയങ്ങണമൊന്ന്. അതിനായി ശിവനും കനിയണമെന്ന് ഈ വിധമായി ശിവനോടായി ഗരുഡൻ കാര്യമോതിടുന്നു. തകതൈതൈ തകതൈതൈ ശിവനീന്ന് ദേശത്താൽ സമ്മതമേകി. തകതൈതൈ തകതൈതൈ അഭയം തേടി വന്നവനാണ്, എങ്ങനെ വിട്ടുകൊടുക്കാനാണ്? ഇന്നൊരു പ്രതിവിധി ചൊല്ലാം ഞാനും. ഗരുഡനെ ബന്ധപ്പെട്ടവരെ നാഗം ബാധിക്കുകയെന്നാകിൽ ഇവനെ ശിക്ഷിക്കാൻ ഭക്ഷിക്കാൻ ഗരുഡ നീ പോകൂ. തകതൈതൈ തകതൈതൈ ഗരുഡൻ നീ സന്ധിക്ക് സമ്മാനിച്ച്. തകതൈതൈ തകതൈതൈ അങ്ങനെ നാളുകളേറെ കഴിഞ്ഞു, ശിവസന്നിധിയിൽ മേഘനണഞ്ഞു. വിദ്യകളൊക്കെ പഠിച്ചു കഴിഞ്ഞു, ഗുരുവിന് ദക്ഷിണയേകി കഴിഞ്ഞു. ശിഷ്യന് ശങ്കരനന്നേകുന്നു നാഗപാശമന്ന്. തകതൈതൈ തകതൈതൈ ശിഷ്യന്